ഹേയ് ഗൈസ്, വെൽക്കം ബാക്ക്. ഞാൻ ദിവ്യ. നമ്മൾ പലപ്പോഴും ഈ ഫുൾ സർവീസ് എയർലൈൻ, ലോ ബഡ്ജറ്റ് എയർലൈൻ എന്നിവയെ പറ്റിയിട്ടുള്ള വ്യത്യാസങ്ങൾ എന്താണെന്ന് നോക്കാറുണ്ട്. ബേസിക്കലി നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയുകയും ചെയ്യാം. ഫുൾ സർവീസ് എയർലൈൻ എന്ന് പറയുമ്പോൾ നമ്മളൊരു ടിക്കറ്റ് വാങ്ങുന്നു, അതിൻ്റെ കൂടെ നമുക്ക് ഒരു നിശ്ചിത ഒരു ബാഗേജ് അലവൻസ് ഉണ്ടാവും, അതിൻ്റെ കൂടെ നമുക്ക് മീൽസ് ഉണ്ടാവും, അതുകൂടെ ബെവറേജ് ഉണ്ടാവും. അതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ്. എന്നാൽ ലോ ബഡ്ജറ്റ് എയർലൈൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ലോ കോസ്റ്റ് എയർലൈൻ എന്ന് പറയുമ്പോൾ, ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങണം. നമ്മളിപ്പോൾ ടിക്കറ്റ് വാങ്ങുന്നത് ആ ഒരു സീറ്റിന് വേണ്ടി മാത്രമാണ്. ചിലപ്പോൾ ആ സീറ്റ് ഇപ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക ഒരു സീറ്റ്, ഇപ്പോൾ ഒരു എമർജൻസി എക്സിറ്റ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു ഫോർവേഡ് ഫ്രണ്ടിലേക്കുള്ള സീറ്റ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് പിന്നീടും എക്സ്ട്രാ കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരും. മീൽസ് നിങ്ങൾ എക്സ്ട്രാ കാശ് കൊടുത്ത് വാങ്ങേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ലഗേജ് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് വളരെ ചെറിയ ഒരു വളരെ മിനിമം ആയിട്ടുള്ള ലഗേജ് അലവൻസ് മാത്രമേ ചിലപ്പോൾ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റ് എയർലൈനിൽ ഉണ്ടാവും. അങ്ങനെ ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കുറച്ച് വ്യത്യാസങ്ങളാണ്. എന്നാൽ ഇത് കൂടാതെ പ്രധാനപ്പെട്ട പല വ്യത്യാസങ്ങളുമുണ്ട്. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണാം. നമ്മളിപ്പോൾ ഫുൾ സർവീസ് എയർലൈനായ ഖത്തർ എയർവേസ്, എയർ ഇന്ത്യ, എമിറേറ്റ്സ് ഇതൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പല ടൈപ്പ് എയർക്രാഫ്റ്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, അവർ എയർബസിൻ്റെ 330, 340, അതുപോലെ എയർബസിൻ്റെ 380, ബോയിങ്ങിൻ്റെ 777, 737, 787 ഇതൊക്കെ യൂസ് ചെയ്യുന്ന എയർലൈൻസ് ആയിരിക്കും. അതായത് ഒരു എയർലൈന് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എയർക്രാഫ്റ്റിൻ്റെ ഫ്ലീറ്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മെയിൻ്റനൻസിൻ്റെ കോസ്റ്റ് കൂടുതലായിരിക്കും, എൻജിനീയറിങ്ങിൻ്റെ കോസ്റ്റ് കൂടുതലായിരിക്കും. അതുപോലെ ഇതിൽ എല്ലാം തന്നെ ക്രൂവിനെ ട്രെയിൻ ചെയ്യേണ്ടി വരും. അറ്റ്ലീസ്റ്റ് ഒരു 3 എയർക്രാഫ്റ്റിലെങ്കിലും സാധാരണ രീതിയിൽ എയർലൈൻസ് ക്രൂവിനെ ട്രെയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കോസ്റ്റ് അവിടെ കൂടുതലാണ്. പക്ഷേ ഇതുകൊണ്ടുള്ള ഒരു പ്രത്യേക ഗുണം, പാസഞ്ചർ ലോഡ് അനുസരിച്ചിട്ട് ഒരു പ്രത്യേക സെക്ടറിലേക്ക് എയർക്രാഫ്റ്റ് അസൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എയർലൈൻസിന് സാധിക്കും എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഇന്നിപ്പോൾ എയർലൈൻ പോകുന്ന റൂട്ടിൽ ആദ്യം ബുക്ക് ചെയ്തിരുന്ന യാത്രക്കാർ കൂടുതലായിരുന്നു, പിന്നീട് കുറേ ക്യാൻസലേഷൻസ് വന്നു. അപ്പോൾ ആദ്യം വലിയ എയർക്രാഫ്റ്റാണ് അസൈൻ ചെയ്തിരുന്നത്, പിന്നീട് ചെറിയ എയർക്രാഫ്റ്റ് മതി. അപ്പോൾ ഡിഫറെൻ്റ് എയർക്രാഫ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് ഡിഫറെൻ്റ് എയർക്രാഫ്റ്റ് യൂസ് ചെയ്തിട്ട് ആ സെക്ടർ അവർക്ക് അസൈൻ ചെയ്യാൻ സാധിക്കും. അതൊരു പ്രത്യേകതയാണ്. എന്നാൽ ലോ ബഡ്ജറ്റ് എയർലൈൻസിലേക്ക്, അല്ലെങ്കിൽ ലോ കോസ്റ്റ് എയർലൈൻസിലേക്ക് വരുന്നതോറും നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഏതെങ്കിലും ഒരു ടൈപ്പ് എയർക്രാഫ്റ്റ് ആയിരിക്കും അവർ കൂടുതലും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇൻഡിഗോ എയർലൈൻസ്, ഇൻഡിഗോ എയർലൈൻസ് കൂടുതലും യൂസ് ചെയ്യുന്നത് എയർബസിൻ്റെ 320 സീരീസിലുള്ള എയർക്രാഫ്റ്റാണ്. ATR ആണെന്നുണ്ടെങ്കിലും അവർ അതും ഒരേ സീരീസിലുള്ള എയർക്രാഫ്റ്റാണ് അവർ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ എയർക്രാഫ്റ്റിൻ്റെ മെയിൻ്റനൻസും എൻജിനീയറിങ് കോസ്റ്റും വളരെയധികം കുറവായിരിക്കും എന്നുള്ളതാണ്. കൂടാതെ ക്രൂവിൻ്റെ ട്രെയിനിങ്ങും ഒറ്റ ഒരു ടൈപ്പ് എയർക്രാഫ്റ്റിൽ മാത്രം ക്രൂവിനെ ട്രെയിൻ ചെയ്താലും മതി. അങ്ങനെ വരുമ്പോൾ കോസ്റ്റ് ഭയങ്കര കുറവായിരിക്കും. കൂടാതെ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ഉള്ളൊരു പ്രത്യേകത, ഒരു എന്താ പറയുക, ഒരു ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത്, എയർലൈന് ഈ ഒരു പാസഞ്ചേഴ്സിൻ്റെ ലോഡ് അനുസരിച്ചിട്ട് ചിലപ്പോൾ എയർക്രാഫ്റ്റ് അസൈൻ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. ചിലപ്പോൾ പാസഞ്ചേഴ്സ് കൂടുതൽ ബുക്കിംഗ് എടുത്തിട്ടുണ്ടാവും. ആ സമയത്താണെന്നുണ്ടെങ്കിലും ഇവരുടെ കയ്യിലുള്ള ഈ ഒരു എയർക്രാഫ്റ്റ് വെച്ചിട്ട് മാത്രമേ ഇവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ എയർക്രാഫ്റ്റിൻ്റെ ഫ്ലീറ്റിലേക്ക് വരുമ്പോൾ ഇതാണ് ഫുൾ സർവീസ് എയർലൈനും ബഡ്ജറ്റ് എയർലൈനും തമ്മിലുള്ള പ്രധാന ഒരു വ്യത്യാസം. ഇനി രണ്ടാമത്തേതാണ് റൂട്ട് അല്ലെങ്കിൽ നെറ്റ്വർക്കിൻ്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇപ്പോൾ ഫുൾ സർവീസ് എയർലൈനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് മെയിൻ ഹബ്സ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ജെറ്റിനാണെന്നുണ്ടെങ്കിൽ ബോംബെ, ഡൽഹി മെട്രോസിലെല്ലാം തന്നെ അവർക്ക് മെയിൻ ഹബ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഹബ്സ് വെച്ചിട്ടാണ് അവർ നെറ്റ്വർക്ക് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അവർ അതിൽ കൂടുതലും ഫാക്ടേഴ്സ് നോക്കുന്നുണ്ട്. ഏത് ടൈപ്പ് പാസഞ്ചേഴ്സാണ് ട്രാവൽ ചെയ്യുന്നത്, ബിസിനസ് പാസഞ്ചേഴ്സ് ഉണ്ടോ, ഫാമിലി ഉണ്ടോ, അതുപോലെ അവരുടെ ചോയ്സ് എന്താണ്, അവർക്ക് എന്ത് മീൽസാണ് അവർ പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് ഫ്രീക്വൻറ്റ് ഫ്ലയേഴ്സ് ഒക്കെ എത്ര ഈ സെക്ടറിൽ ഫ്ലൈ ചെയ്യുന്നുണ്ട്, എത്ര കോഡ് ഷെയർ പാർട്ട്നേഴ്സ് ഉണ്ട്, ഇതെല്ലാം നോക്കിയിട്ടാണ് അവർ നെറ്റ്വർക്ക് അവരെപ്പോഴും നോക്കുന്നത്. നെറ്റ്വർക്കിൻ്റെ ഒരു പ്രോഫിറ്റബിലിറ്റിയും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നത്. എന്നാൽ ലോ ബഡ്ജറ്റ് എയർലൈൻ അതുപോലല്ല, അവർ പോയിന്റ് ടു പോയിന്റ് കണക്ടിവിറ്റിയാണ് എപ്പോഴും നോക്കുന്നത്. അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള യാത്രക്കാരെയാണ് അവർ നോക്കുന്നത്. പ്രത്യേകിച്ചും അവർ സിംഗിൾ ക്ലാസ് കോൺഫിഗറേഷൻ ആയിരിക്കും, ബിസിനസ് ക്ലാസ് ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സിംഗിൾ പാസഞ്ചേഴ്സിൻ്റെ ഒരു ഇതാണ് അവർ നോക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് ഒരു സെക്ടറിൽ പാസഞ്ചേഴ്സ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്ടർ അവർ പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ചെയ്യാനും സാധിക്കും, അവർക്ക് സാധിക്കും. പെട്ടെന്ന് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് ഫ്രീക്വൻറ്റ് ഫ്ലയേഴ്സിനെ നോക്കേണ്ട ആവശ്യമില്ല, അതുപോലെ ബാക്കിയുള്ള ചോയ്സസ് ഫുഡ് മീ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇൻഡിവിജ്വലായിട്ടുള്ള പാസഞ്ചേഴ്സിൻ്റെ എണ്ണം വെച്ചിട്ട് അല്ലെങ്കിൽ ടു ദി പോയിൻ്റാണ് അവർ ഈ നെറ്റ്വർക്ക് അല്ലെങ്കിൽ റൂട്ട് നോക്കുമ്പോൾ അവർ ചെയ്യുന്നത്. അതും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർപോർട്ട്സ് ആണ്. ഇപ്പം നമ്മൾ ഇൻ്റർനാഷണൽ എയർലൈൻസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ
ലോ ബഡ്ജറ്റ് എയർലൈൻസ് നോക്കുകയാണ് ഇപ്പോൾ റയാനെയർ പോലുള്ള എയർലൈൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു സിറ്റിയിൽ തന്നെ രണ്ട് എയർപോർട്ട് ഉണ്ടെങ്കിൽ അവർ ഫ്ലൈ ചെയ്യുന്നത് അതിലുള്ള ചെറിയ എയർപോർട്ടിലേക്കായിരിക്കും. കാരണം ചെറിയ എയർപോർട്ടിലേക്ക് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ലാൻഡിങ് ഫീസ് കുറവായിരിക്കും, അവർക്ക് ഗ്രൗണ്ടിലുള്ള കുറച്ച് ഫീസും കാര്യങ്ങളൊക്കെ അവർക്ക് കുറവായിരിക്കും. എപ്പോഴും അവർ സെലക്ട് ചെയ്യുന്ന അതായിരിക്കും. പക്ഷേ അതിൽ പാസഞ്ചേഴ്സിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ടിവിറ്റി ചിലപ്പോൾ കുറവായിരിക്കും, ഫെയർ കുറവായിരിക്കും. പക്ഷേ അതുപോലെ തന്നെ ചെറിയ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യുന്ന സമയത്ത് ആ ചെറിയ എയർപോർട്ടിൽ നിന്നും ചിലപ്പോൾ കണക്ടിവിറ്റി കുറവായിരിക്കും, ഇൻഫ്രാസ്ട്രക്ചർ അത്ര ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഫുൾ സർവീസ് എയർലൈൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് വലിയ സിറ്റീസായിരിക്കും. കാരണം അവരുടെ കൂടെ ട്രാവൽ ചെയ്യുന്ന യാത്രക്കാർ ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും, ബിസിനസ് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ഇവരൊക്കെ കൂടുതലും ഇൻഫ്രാസ്ട്രക്ചർ യൂസ് ചെയ്യുന്നവരായിരിക്കും, ലൗഞ്ചസ് യൂസ് ചെയ്യുന്നുണ്ടാവും. കൂടുതലും വി ഐ പീസ് ആണ് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ മീറ്റ് ആൻഡ് അസിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതലും സിറ്റീസിലേക്ക് കണക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ മറ്റ് എയർപോർട്ടിലേക്ക് കണക്ട് ചെയ്യാനുള്ള എയർക്രാഫ്റ്റും എയർലൈൻസും ഒക്കെ കൂടുതൽ വലിയ എയർപോർട്ടിലായിരിക്കും. അങ്ങനെ വരുമ്പോൾ അതുപോലെ വലിയ എയർക്രാഫ്റ്റും ആയിരിക്കും ചില സമയത്ത് ഫുൾ സർവീസ് എയർലൈൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസമാണ്. കൂടുതൽ സമയത്തും ലോ കോസ്റ്റ് എയർലൈൻസ് ഫോക്കസ് ചെയ്യുന്നത് ചെറിയ സിറ്റീസിനെയും ചെറിയ എയർപോർട്ട്സിനെയാണ്. പക്ഷേ ഫുൾ സർവീസ് എയർലൈൻസ് എപ്പോഴും അവരെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്, എപ്പോഴും എന്ന് പറയുമ്പോൾ ഒരു സിറ്റിയിൽ ഇപ്പോൾ ഒരു വലിയ എയർപോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ഒരു വലിയ എയർപോർട്ടിലേക്കായിരിക്കും പോകുന്നത്. അതിനിപ്പോൾ കോസ്റ്റ് കൂടുതലാണെന്നുണ്ടെങ്കിലും അവരുടെ കൂടെ ഫ്ലൈ ചെയ്യുന്ന യാത്രക്കാരുടെയും കൂടെ അവർ കംഫർട്ട് നോക്കിയാണ് അവരങ്ങനെ ചെയ്യുന്നത്. മറ്റൊരു പ്രധാന വ്യത്യാസം ഒരു ടിക്കറ്റ് സെല്ല് ചെയ്യുന്ന രീതിയാണ്. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോ കോസ്റ്റ് എയർലൈൻസ് കൂടുതലും അവരുടെ വെബ്സൈറ്റ് വഴിയാണ് ടിക്കറ്റ് സെല്ല് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ സേബർ, അമേഡിയസ് പോലുള്ള ജി ഡി എസ് സിസ്റ്റത്തിലൊന്നും അവർ ടിക്കറ്റ് സെല്ല് ചെയ്യാറില്ല. കാരണം അങ്ങനെ സെല്ല് ചെയ്യുന്ന സമയത്ത് ഈ ഏജൻസിനും ഒരു കമ്മീഷൻ കൊടുക്കേണ്ടി വരും, അതൊരു എക്സ്ട്രാ കോസ്റ്റാണ്. അതുകൊണ്ട് അവരവരുടെ വെബ്സൈറ്റാണ് കൂടുതലും ഫോക്കസ് ചെയ്തിട്ട് ഈ ഒരു ടിക്കറ്റ് സെല്ല് ചെയ്യുന്നത്. എന്നാൽ ഫുൾ സർവീസ് എയർലൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് ഫുൾ സർവീസ് എയർലൈൻസിൻ്റെ ടിക്കറ്റ് നമുക്ക് ട്രാവൽ ഏജൻസിൻ്റെ വഴി വാങ്ങാം. ഇപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് ഫ്ലൈ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് മൈൽസ് വെച്ചിട്ട് മേടിക്കാം. പിന്നെ കോൾഷെയർ പാർട്ട്നേഴ്സ് ഉണ്ടാവും, അവരുടെ ത്രൂ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. അങ്ങനെ പല രീതിയിലും പിന്നെ വെബ്സൈറ്റ് വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാം. കാരണം പല ചോയ്സസ് ഉണ്ടാവും, ഫസ്റ്റ്, ബിസിനസ്, പ്രീമിയം ഇക്കോണമി, ഇക്കോണമി, അങ്ങനെ പല ക്ലാസസ് ഉണ്ടാവും ഫുൾ സർവീസ് എയർലൈൻസിൽ. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ഇപ്പോൾ ചില ആൾക്കാർക്ക് ഈ വെബ്സൈറ്റ് നോക്കുന്ന സമയത്ത് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ ട്രാവൽ ഏജൻറ്റിനെ ആശ്രയിക്കും. എന്നാൽ ലോ കോസ്റ്റ് എയർലൈൻസിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ രീതിയിലുള്ള ടിക്കറ്റ് ഉണ്ടാവുള്ളൂ, അതിന് കൂടുതലൊന്നുമില്ല, എല്ലാം ഇക്കോണമി ആയിരിക്കും മിക്കവാറും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇതും ഒരു പ്രധാനപ്പെട്ട വ്യത്യാസമാണ് ടിക്കറ്റ് അവർ സെല്ല് ചെയ്യുന്ന രീതി. മറ്റൊന്നാണ് ഇവർക്ക് കിട്ടുന്ന റവന്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫുൾ സർവീസ് എയർലൈന് നമുക്കറിയാം ടിക്കറ്റ് കൂടാതെ കാർഗോ, കാർഗോ എന്ന് പറയുന്നത് വലിയൊരു റവന്യൂ ആണ്. ഇപ്പോൾ ജെറ്റ് എയർവേസിലൊക്കെ കാർഗോ എന്ന് പറയുന്നത് വലിയൊരു റവന്യൂ എന്താ പറയുക ജനറേറ്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയായിരുന്നു. കൂടുതലും സ്റ്റാഫിൻ്റെ സാലറീസ് ഒക്കെ കാർഗോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് കൊടുത്തിരുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കാർഗോ എന്ന് പറയുന്നത് വലിയൊരു റവന്യൂ തന്നെയാണ്. പിന്നീടുള്ളതാണ് ഫ്രീക്വൻറ്റ് മൈൽസ്, അതും വലിയൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്നൊരു സംഭവം തന്നെയാണ്. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ കോഡ്ഷെയർ പാർട്ട്ണർഷിപ്പ്, അതും റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒന്നാണ്. എന്നാൽ ലോ കോസ്റ്റ് എയർലൈൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലും റവന്യൂ ജനറേറ്റ് ചെയ്ത് കൊടുക്കുന്നത് എക്സസ് ബാഗേജാണ്. എക്സസ് ബാഗേജ് കൂടാതെ ഓൺബോർഡ് സ്റ്റാഫ് അല്ലെങ്കിൽ പാസഞ്ചേഴ്സ് വാങ്ങിക്കുന്ന മീൽസ്, അതുപോലെ പിന്നീട് ബാക്കി വരുന്ന എല്ലാ ആഡ് ഓൺ ഫെസിലിറ്റീസും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സീറ്റ്സ് ഇപ്പോൾ ഒരു എക്സ്ട്രാ സീറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരുമിച്ച് ഫാമിലി ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരുമിച്ച് അവർക്ക് സീറ്റ് ബുക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് എല്ലാം നമ്മൾ എക്സ്ട്രയാണ് പേ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു റവന്യൂ ആണ് ഏറ്റവും കൂടുതലായിട്ട് ലോ കോസ്റ്റ് എയർലൈൻസിന് വരുന്നത്. പക്ഷേ അതൊരിക്കലും ചെറുതാണെന്ന് വിചാരിക്കരുത്, വളരെ വലിയ റവന്യൂ തന്നെയാണ് അത് ക്രിയേറ്റ് ചെയ്യുന്നത്. കൂടുതലും ഇൻഡിഗോ, സ്പൈസിറ്റി പോലുള്ള എയർലൈൻസൊക്കെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ തരത്തിലുള്ള റവന്യൂവിലാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഇപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ നിന്ന് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പല ഡിഫറൻസ് ഉണ്ട് നമ്മൾ ഈ ഒരു ലോ കോസ്റ്റ് എയർലൈനും ഫുൾ സർവീസ് എയർലൈനും എടുത്ത് നോക്കുന്ന സമയത്ത്. ബേസിക്കലി നമ്മൾ നോക്കുമ്പോൾ ജസ്റ്റ് ആ ഫുഡ് ഡ്രിങ്ക്സ് മാത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നതെങ്കിലും പല രീതിയിലുള്ള വ്യത്യാസങ്ങളും ഈ രണ്ട് എയർലൈൻസും തമ്മിലുണ്ട്. പിന്നീട് വരുന്ന ഒന്നാണ് ക്വാളിറ്റി. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് കൂടുതൽ ആളുകളും ഈ ഒരു ലോ കോസ്റ്റ് എയർലൈനിൽ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ എക്സ്ട്രാ എന്താ പറയുക ക്വാളിറ്റി അല്ലെങ്കിൽ സർവീസ് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതൊരിക്കലും എക്സ്പെക്റ്റ് ചെയ്യരുത്. കാരണം ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിലൊരു ടിക്കറ്റ് എടുത്ത് സിംഗപ്പൂരിലേക്ക് പോകുന്നതും നിങ്ങൾ സിംഗപ്പൂർ എയർലൈൻസിലൊരു ടിക്കറ്റ് എടുത്ത് സിംഗപ്പൂരിലേക്ക് പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഫെയർ നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കുറഞ്ഞ ഫെയർ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലോ കോസ്റ്റ് എയർലൈൻസ് നിങ്ങൾ ട്രാവൽ ചെയ്യണം. ആ സമയത്ത് ഒരിക്കലും ക്വാളിറ്റി പ്രതീക്ഷിക്കരുത്.
അപ്പോൾ നിങ്ങൾ സിംഗപ്പൂർ എയർലൈൻസ് നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ടിക്കറ്റിൻ്റെ ഫെയർ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന തുകയ്ക്കുള്ള ആ ഒരു ക്വാളിറ്റി ട്രീറ്റ്മെൻ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഞാൻ പല യാത്രക്കാരും പറയുന്ന കേട്ടിട്ടുണ്ട് ഇൻഡിഗോയിൽ ഭയങ്കര മോശം ട്രീറ്റ്മെൻ്റ് ആണ്, സ്പൈസ് ജെറ്റിൽ ഭയങ്കര മോശം ട്രീറ്റ്മെൻ്റ് ആണെന്നുള്ളത്. എപ്പോഴും നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫെയറും എപ്പോഴും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് മാത്രമല്ല സ്റ്റാഫിൻ്റെ ക്വാളിറ്റിയും കുറച്ച് വ്യത്യാസം ഉണ്ടാവും തീർച്ചയായിട്ടും. അവർക്ക് കൊടുക്കുന്ന ട്രെയിനിങ്, അവർക്ക് കൊടുക്കുന്ന സാലറി, ഇതിലൊക്കെ വ്യത്യാസം വരും. ഇപ്പോൾ ഇൻഡിഗോയിൽ ക്രൂവിന് കിട്ടുന്ന സാലറി അല്ല സിംഗപ്പൂർ എയർലൈൻസിൽ ലഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും ഇപ്പോൾ നമുക്ക് കൂടുതൽ സാലറി കിട്ടുമ്പോൾ നമുക്ക് എന്തുണ്ടാവും, നമ്മൾ കൂടുതൽ നമ്മൾ സർവീസ് കൊടുക്കും. തീർച്ചയായിട്ടും അതൊരു വലിയൊരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് അതിലും കുറ്റം പറയാൻ സാധിക്കില്ല. പണ്ട് ഞാൻ ഓർക്കുന്നുണ്ട് കിങ്ഫിഷർ എയർലൈൻസിലൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഓൾറെഡി ലോഡേഴ്സ് നിൽക്കുന്നുണ്ടാവും. അവർ ചോദിക്കും, മാം കിങ്ഫിഷർ എയർലൈൻസിലാണ് ട്രാവൽ ചെയ്യുന്നത്. നമ്മളൊന്ന് പറയുക പോലും വേണ്ട, അതേന്ന് പറയുന്ന അതേ നിമിഷം അവർ നമ്മുടെ ബാഗ് എടുത്ത് അകത്തേക്ക് പോയിട്ടുണ്ടാവും. അതൊരു എക്സ്ട്രാ സർവീസാണ് കിങ്ഫിഷർ കൊടുത്തുകൊണ്ടിരുന്നത്. അതൊരിക്കലും നമുക്ക് പേ ചെയ്യേണ്ട ആവശ്യമില്ല ആ ലോഡേഴ്സിന്. പക്ഷേ എന്ത് പറ്റും, അൾട്ടിമേറ്റ്ലി പാസഞ്ചർ പേ ചെയ്യും. കാരണം അവർ വരെ അത്ര നല്ലൊരു പെർഫോമൻസ് അല്ലെങ്കിൽ അത്ര നല്ലൊരു കെയർ ആണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റി ഒരിക്കലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും നമ്മൾ വളരെ കുറഞ്ഞ റേറ്റിൽ നമ്മൾ ടിക്കറ്റ് എടുത്ത് വളരെ കുറഞ്ഞൊരു ലോ ബഡ്ജറ്റ് എയർലൈൻസ് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ക്വാളിറ്റി എക്സ്പെക്റ്റ് ചെയ്യരുത്. ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ഫെയർ കൊടുത്ത് നല്ല എയർലൈൻസിൽ ട്രാവൽ ചെയ്യുക. നല്ല എയർലൈൻസ് എന്ന് പറയുമ്പോൾ കസ്റ്റമർ സർവീസിന് കുറച്ചും കൂടി ഫോക്കസ് കൊടുക്കുന്ന എയർലൈൻസ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സേഫ്റ്റിയുടെ കാര്യത്തിലേക്ക് ഒരിക്കലും ഞാൻ കടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ള കുറച്ച് ഡിഫറൻസ് ഫുൾ സർവീസ് എയർലൈനും ലോ കോസ്റ്റ് എയർലൈനും തമ്മിലുള്ളത്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.